എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ക്യാഷ് ബുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ടോപ്പിക് ക്യാഷ് ബുക്ക്. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ടൈപ്പ് ക്യാഷ് ബുക്കാണുള്ളത്. അതായത് സിംഗിൾ കോളം ക്യാഷ് ബുക്കും അതേപോലെ തന്നെ ഏത് വരുന്നുണ്ട്, ഡബിൾ കോളം ക്യാഷ് ബുക്ക്. അങ്ങനെ രണ്ട് ടൈപ്പാണ് വരിക. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡബിൾ കോളം ക്യാഷ് ബുക്ക് എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാം. അപ്പൊ ഈ ഒരു ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അതേപോലെ തന്നെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ആണ് ഈ ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഡെയിലി വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഡെയിലി നിർബന്ധമായിട്ടും പ്രിപ്പയർ ചെയ്യേണ്ടതാണ് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലെ നമുക്ക് പ്ലസ് വണ്ണിൽ എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, എങ്ങനെയാണ് ക്യാഷ് ബുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, വർക്ക് ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ നിർബന്ധമായിട്ടും പ്രിപ്പയർ ചെയ്യേണ്ട ഒന്നാണ് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ പഠിക്കുന്ന ഏതാണ്, ഡബിൾ കോളം ക്യാഷ് ബുക്ക് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യമേ മനസ്സിലാക്കുക, ഡബിൾ കോളം ക്യാഷ് ബുക്കിന്റെ പ്രത്യേകത എന്തുണ്ടാവും, ക്യാഷ് കോളം വരും, അതേപോലെ തന്നെ എന്ത് വരുന്നുണ്ട്, ബാങ്ക് കോളം വരും. അതാണ് ഡബിൾ കോളം ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ആണ് നമുക്ക് ക്യാഷ് ബുക്ക് എന്ന് പറഞ്ഞാൽ. ക്യാഷ് ബുക്ക് ശ്രദ്ധിക്കുക, ഇതാണ് ക്യാഷ് ബുക്കിന്റെ ഫോർമാറ്റ്. നമ്മൾ ബോർഡിലുള്ളതാണ് ക്യാഷ് ബുക്കിന്റെ ഫോർമാറ്റ്. ഫോർമാറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഡേറ്റ് കോളം, പെർട്ടിക്കുലേഴ്സ് കോളം, റെസീപ്റ്റ് നമ്പർ, അതാണ് ഞാൻ ആർ എന്ന് കൊടുത്തെന്താണ് റെസീപ്റ്റ് നമ്പർ, ലെഡ്ജർ ഫോളിയോ, ക്യാഷ് കോളം, ബാങ്ക് കോളം, ഇതാണ് എന്ത് ഒരു സൈഡ്. അപ്പൊ ഡെബിറ്റ് സൈഡ് കംപ്ലീറ്റ് ആയി. അപ്പൊ ഡെബിറ്റ് സൈഡ് കംപ്ലീറ്റ് ആയി, ഡേറ്റ്, പെർട്ടിക്കുലേഴ്സ്, റെസീപ്റ്റ് നമ്പർ, ലെഡ്ജർ ഫോളിയോ, ക്യാഷ്, ബാങ്ക്. അതേപോലെ ക്രെഡിറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഡേറ്റ് കോളം, പെർട്ടിക്കുലേഴ്സ് കോളം, വൗച്ചർ നമ്പർ, വി എന്ന് കൊടുത്ത എന്താണ് വൗച്ചർ നമ്പർ, ലെഡ്ജർ ഫോളിയോ, ലെഡ്ജർ ഫോളിയോ, അതേപോലെ തന്നെ ഏത് വരും, ക്യാഷ് കോളം വരും, അതേപോലെ തന്നെ എന്ത് വരുന്നുണ്ട്, ബാങ്ക് കോളം വരുന്നുണ്ട്. ഇതാണ് നമ്മൾ എന്ത് ഡബിൾ കോളം ക്യാഷ് ബുക്കിന്റെ ഫോർമാറ്റ്. ഡെബിറ്റ് സൈഡ് വരും, ക്രെഡിറ്റ് സൈഡ് വരും. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സിമ്പിൾ ആണ്, ഡെബിറ്റ് സൈഡ് റെസീപ്റ്റ് സൈഡാണ്. നമ്മുടെ എല്ലാ ക്യാഷ് റെസീപ്റ്റും ബാങ്ക് റെസീപ്റ്റും നമ്മൾ എവിടെ കാണിക്കുക, ഡെബിറ്റ് സൈഡ് കാണിക്കുക. ക്രെഡിറ്റ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേയ്മെന്റ് സൈഡാണ്. നമ്മുടെ എല്ലാ ക്യാഷ് പേയ്മെന്റ്സും അതേപോലെ തന്നെ ബാങ്ക് പേയ്മെന്റ്സും നമ്മൾ ഏത് സൈഡ് കാണിക്കുക, ക്രെഡിറ്റ് സൈഡ് കാണിക്കുക. അപ്പൊ നമ്മളിപ്പോ ഒരു അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പൊ രാവിലെ തന്നെ നമ്മള് എവിടെ പോയി, നമ്മുടെ ഓഫീസിലെത്തി, നമ്മുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ എത്തി, നമ്മൾ അവിടെ ഇരുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു, ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കാണാം, 2020 April 1 ബാലൻസ് ബ്രോട്ട് ഡൗൺ. നമ്മള് പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്തു April 1, നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്തു. April 1 എന്ത് സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമ്മൾ അക്കൗണ്ട്സിൽ എത്തി, ഞാൻ ക്യാഷ് എണ്ണി നോക്കി, അക്കൗണ്ട്സിലുള്ള ക്യാഷ് എണ്ണി നോക്കുന്നു, എത്ര ഉണ്ട് ക്യാഷ്, 10,000 രൂപ ക്യാഷ് ബാലൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ക്യാഷ് എന്ത് എഴുതി, ബാലൻസ് ബ്രോഡൗൺ എന്ന് പറഞ്ഞിട്ട് ഡെബിറ്റ് സൈഡ് പോയിട്ട് എത്ര രൂപ എഴുതി, 10,000 രൂപ എന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് പറഞ്ഞു കാണിച്ചു, ക്യാഷ് ബാലൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കാണിച്ചു, ക്യാഷ് എണ്ണി നോക്കി. ഇനി ഞാൻ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു, ബാങ്കിൽ ചെക്ക് ചെയ്ത് നോക്കി, ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ട്, 10,000 രൂപ ഉണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ അക്കൗണ്ട്സിലെത്തിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ക്യാഷ് എണ്ണി നോക്കി, ഡെബിറ്റ് സൈഡ് ക്യാഷ് ബുക്ക് എടുത്തു, ക്യാഷ് ബുക്കിന്റെ ഡെബിറ്റ് സൈഡില് ബാലൻസ് ബ്രോഡൺ എന്ന് പറഞ്ഞിട്ട് ക്യാഷ് എത്ര ഉണ്ട്, 10,000 രൂപ ഉണ്ട്, അതേപോലെ തന്നെ ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ട്, 10,000 ഉണ്ട്. ഇത് രണ്ടും ഞാൻ എന്ത് ചെയ്തു, എഴുതി. ഓക്കെ, പിന്നെ അടുത്ത ദിവസം, ഇതിപ്പോ ഫസ്റ്റ് April നടന്നത്, അടുത്ത ദിവസം 2 രാവിലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ വന്നു. രാവിലെ വന്നു, അപ്പോഴാണ് ഒരു കസ്റ്റമർ വന്നു. കസ്റ്റമർ വന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്, സെയിൽസ്. നമ്മൾ എന്ത് നടത്തുകയാണ്, സെയിൽ നടത്തുകയാണ്, നമ്മുടെ സ്റ്റോക്കിലുള്ള സാധനം നമ്മൾ എന്ത് ചെയ്യാണ്, കസ്റ്റമർക്ക് വിൽക്കുകയാണ്. കസ്റ്റമർക്ക് ഞാൻ വിറ്റു, സാധനം വിറ്റ്. എത്ര രൂപയുടെ സാധനമാണ് വിറ്റത്, 5,000 രൂപയുടെ സാധനം വിറ്റ്. വിറ്റപാടനെ കസ്റ്റമർ എനിക്ക് എന്ത് തന്നു, ക്യാഷ് ഇങ്ങോട്ടേക്ക് തന്നു. വിറ്റപാടനം എനിക്ക് എന്ത് തന്നു, ഇങ്ങോട്ടേക്ക് ക്യാഷ് തന്നു. അപ്പൊ ഞാൻ നേരെ എന്തെടുക്കും, നമ്മളെ ബിസിനസ്സിലേക്ക് എന്ത് വന്നു, ക്യാഷ് ഇങ്ങോട്ടേക്ക് വന്നു. സെയിൽ നടക്കുക എന്ന് പറഞ്ഞാല് ബിസിനസ്സിലേക്ക് എന്ത് വന്നതാണ്, ക്യാഷ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പൊ ക്യാഷ് വന്നു, ഞാൻ എന്റെ ക്യാഷ് ബുക്ക് എടുക്കും, എന്തെഴുതി, ഡേറ്റ് എഴുതി, 2, രണ്ടാം തീയതി എന്ത് നടന്നു, സെയിൽസ് നടന്നു. ഇത് റെസീപ്റ്റ് സൈഡാണ്, സെയിൽ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിലേക്ക് ക്യാഷ് വന്നതാണ്. അപ്പൊ നമ്മൾ ഏത് സൈഡ് എടുക്കേണ്ടത്,
റെസീപ്റ്റ് സൈഡ് എടുത്തു, ഡെബിറ്റ് സൈഡ് എടുത്തു, ക്യാഷ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. എന്തായിട്ടാണ് വന്നത്? സെയിൽ നടന്നതാണ്, പെർട്ടിക്കുലേഴ്സിൽ സെയിൽസ് എന്ന് പറഞ്ഞി. അടുത്ത് നമ്മൾ നോക്കണം ക്യാഷ് ആണോ കിട്ടിയത് അല്ലെങ്കിൽ ചെക്ക് ആണോ കിട്ടിയത്. നമ്മൾ പറഞ്ഞു നമുക്ക് എന്താണ് കിട്ടിയത്? ക്യാഷ് ആണ് കിട്ടിയത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ക്യാഷ് കോൾ എടുത്തു. 5000 രൂപ എന്തായിട്ട് കാണിച്ചു? ക്യാഷ് നമ്മൾ വന്നതായിട്ട് കാണിച്ചു. 5000 രൂപ വന്നതായിട്ട് കാണിച്ചു. ക്യാഷ് ബുക്ക് പൂട്ടിച്ചു. ഓക്കെ, ഇതൊരു ദിവസം ശരിക്കും അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഡെയിലി ക്യാഷ് ബുക്ക് ക്ലോസ് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഡേറ്റ് ഇട്ട് കാണിച്ചതേ ഉള്ളൂ. ഡെയിലി ഇതേപോലെ ട്രാൻസാക്ഷൻസ് പാസ് ചെയ്യണം. എന്നിട്ട് ഡെയിലി ക്യാഷ് ബുക്ക് നമ്മളിപ്പോ ലാസ്റ്റ് ക്ലോസിംഗ് പറയും. അപ്പൊ ഡെയിലി എന്ത് ചെയ്യണം? നിങ്ങൾ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ക്യാഷ് ബുക്ക് ഇതേപോലെ ക്ലോസ് ചെയ്തിട്ട് ക്യാഷ് ബാലൻസും ബാങ്ക് ബാലൻസും കണ്ടു വെക്കണം, നിർബന്ധമാണ്. ഓക്കെ, അടുത്ത നമ്മൾ മൂന്നാം തീയതി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പർച്ചേസ് നടന്നിട്ടുണ്ട്. എന്ത് പർച്ചേസാ നടന്നത്? നമ്മൾ എന്ത് കൊടുത്താ വാങ്ങിയത് സാധനം? ചെക്ക് കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? സാധനം വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ ചെക്ക് പേയ്മെന്റ് ആണ്. അപ്പൊ പെർച്ചേസ് ചെയ്തു, സാധനം വാങ്ങിച്ചു, നമ്മൾ എന്ത് കൊടുത്തു? നമ്മൾ ചെക്ക് കൊടുത്തു. അപ്പൊ നമ്മളുടെ എവിടെയാണ് എഫക്ട് ചെയ്യുക? ബാങ്കിനെയാണ് എഫക്ട് ചെയ്യുക അല്ലെ. അപ്പൊ നമ്മൾ നോക്കുക, റെസീപ്റ്റ് സൈഡാണ്, പേയ്മെന്റ് സൈഡാണ്. നമ്മളെ കയ്യിൽ നിന്ന് എന്ത് പോയതാണ്? ചെക്ക് പോയതാണ് പുറത്തേക്ക്. പേയ്മെന്റ് സൈഡ് എടുക്കുക. എങ്ങനെയാ പോയത്? മൂന്നാം തീയതി കാണിച്ചു, ഡേറ്റിൽ മൂന്നാം തീയതി കാണിച്ചു. പർച്ചേസ് ചെയ്തതാണ് നമ്മള്. എന്താണ് നമ്മൾ പർച്ചേസ് ചെയ്തത്? എത്രക്കാ പർച്ചേസ് ചെയ്തത്? 5000 രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തത്. നമ്മൾ കൊടുത്തത് ചെക്ക് ആയതുകൊണ്ട് നമ്മൾ പോയത് ബാങ്ക് സൈഡിൽ ചെയ്ത്. എത്ര രൂപയുടെ ചെക്ക് കൊടുത്തു നമ്മള്? 5000 രൂപ. നമ്മൾ എത്ര രൂപ നമ്മളെ കയ്യിൽ നിന്ന് പോയത്? 5000 രൂപ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെ ഒരു റെസീപ്റ്റ് നമ്പറും ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു വൗച്ചർ നമ്പറും ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഫസ്റ്റ് ഇവിടെ സെയിൽസ് നടന്നപ്പോ റെസീപ്റ്റ് നമ്പർ ആയിട്ട് നമുക്ക് ആ സെയിൽസ് ബില്ലിന്റെ നമ്പർ ഉണ്ടാവും. ഏത് ബിൽ നമ്പർ പ്രകാരമാണ് സെയിൽ നടന്നത്? ആ സെയിൽസ് ബിൽ നമ്പർ നമ്മൾ എവിടെ കാണിക്കാം? ഈ ഒരു റെസീപ്റ്റ് നമ്പറിൽ കാണിക്കാം. ഓക്കെ, അതേപോലെ തന്നെ പർച്ചേസിൽ, ഇവിടെ നമ്മൾ പർച്ചേസ് നടന്നു പേയ്മെന്റിൽ. അപ്പൊ ഇവിടെ നമുക്ക് വൗച്ചർ നമ്പർ, ആ പർച്ചേസ് ബിൽ നമ്പർ, അല്ലെങ്കിൽ നമുക്കൊരു എന്തിടാം, ഒരു സീരീസ് ആയിട്ട് നമുക്ക് നമ്പർ ഇടാം. പർച്ചേസ് നമ്പർ 1, പർച്ചേസ് നമ്പർ 2. എന്നിട്ട് നമ്മൾ എന്ത് കാണിക്കാം? ഇത് പർച്ചേസ് 1 ആണ്. അപ്പൊ പർച്ചേസ് 1 എന്ന് പറഞ്ഞ് കാണിക്കുക. എന്തിനാണ് ഇങ്ങനെ നമ്പർ ഇടുന്നത്? അപ്പൊ നമുക്ക് ക്യാഷ് ബുക്ക് നോക്കിയാൽ പെട്ടെന്ന് പർച്ചേസ് ബിൽ ബുക്കിന്റെ അകത്ത് നമ്പർ 1 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പർച്ചേസ് പെട്ടെന്ന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും, ഇങ്ങനെ നമ്പറിംഗ് കൊടുത്താൽ. അപ്പൊ ഒരു 100, 200, 1000 ബില്ലുകൾ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ബിൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും ബിൽ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താ? സെയിൽസിന് വേണ്ടിയിട്ടൊരു സെയിൽസിന്റെ എന്ത് വേണം? ബില്ല് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു ഫയല് വേണം. പർച്ചേസ് ബില്ല് സൂക്ഷിക്കാൻ വേറൊരു ഫയല് വേണം. അങ്ങനെ ഓരോ സെപ്പറേറ്റ് ഫയല് വാങ്ങണം. അതേപോലെ ഇതേപോലെ നമ്പർ ഇട്ട് വെക്കുക. ഓരോ ഫയലും, ഓരോ പർച്ചേസിനും 1, 2 സീരീസ് ആയിട്ട് നമ്പർ ഇടുക. ആ ബിൽ നമ്പർ എവിടെ കാണിക്കാം? സെയിൽസിന്റെ ബിൽ നമ്പർ ആയിട്ടും കാണിക്കുക, അതേപോലെ തന്നെ പർച്ചേസിന് വേറെ സീരീസിൽ കാണിക്കുക. പെട്ടെന്ന് നമുക്ക് ബില്ല് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അടുത്ത ദിവസം, അടുത്ത ദിവസം എന്താണ്? 2ാം തീയതി കഴിഞ്ഞു, 3ാം തീയതി കഴിഞ്ഞു. ഇനി നമുക്ക് 4ാം തീയതി, നിങ്ങൾ നോക്കൂ ഇവിടെ 4ാം തീയതി രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. 4ാം തീയതി എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലുള്ള ക്യാഷ് നമ്മൾ എന്ത് ചെയ്തതാണ്? ഒരു 3000 രൂപ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. നമ്മുടെ കയ്യിലുള്ള ക്യാഷിലുള്ള ഒരു 3000 രൂപ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. മനസ്സിലാക്കുക, ഈ ഒരു ട്രാൻസാക്ഷൻ നമ്മൾ പറയാം കോൺട്രാ എൻട്രി എന്നാണ് പറയാം. കോൺട്രാ എൻട്രി, അതായത് ക്യാഷ് ബാങ്കിലേക്ക് ഇടുക, അതേപോലെ ബാങ്കിൽ നിന്നുള്ള ക്യാഷ് നമ്മൾ കയ്യിലേക്ക് വിഡ്രോ ചെയ്യുക. ഇത് രണ്ടും, ക്യാഷ് ഡെപ്പോസിറ്റ്, ക്യാഷ് വിഡ്രോവൽ, ഇത് രണ്ടും എന്തിനാണ് വരിക? കോൺട്രാ എൻട്രി എന്ന് പറയും. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളെ കയ്യിലുള്ള ക്യാഷ് കുറയാണ്. അതേ ടൈം ആ ക്യാഷ് എവിടേക്കാ പോകുന്നത്? ബാങ്കിലേക്കാണ് പോകുന്നത്. അപ്പൊ ബാങ്കിലെ ബാലൻസ് കൂടുകയാണ് അല്ലെ. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കയ്യിലുള്ള ക്യാഷ് നമ്മൾ എങ്ങോട്ടേക്ക് ഇടാണ്? ബാങ്കിലേക്ക് ഇടാണ്. അപ്പൊ ക്യാഷ് കയ്യിലുള്ള ക്യാഷ് കുറയും, ബാങ്കിലുള്ള ക്യാഷ് കൂടും. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ഞാൻ എന്ത് ചെയ്തു? പേയ്മെന്റ് സൈഡ് എടുത്തു. എവിടുന്ന പൈസ പോകുന്നത്? കയ്യിലുള്ള ക്യാഷ് അല്ല പോകുന്നത്. അപ്പം പേയ്മെന്റ് ആയിട്ട് നമ്മൾ എന്ത് കാണിക്കാണ്? ഞാനിവിടെ 4ാം തീയതി ക്യാഷ് പോയതാണ്, അതുകൊണ്ടാണ് ക്യാഷിന്റെ അവിടെ ഞാൻ 3000 കാണിച്ചു. 3000 രൂപ ക്യാഷ് പോയതാണ്, അപ്പൊ ക്യാഷ് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പേയ്മെന്റ് പോയിട്ട് 3000 കാണിച്ചു. എങ്ങോട്ടേക്കാണ് പോയത്? ബാങ്കിലേക്കാണ് പോയത്. അത് നമുക്ക് പെർട്ടിക്കുലേഴ്സിൽ കാണിക്കണം.
നമ്മുടെ കയ്യിലെ ക്യാഷ് എങ്ങോട്ടേക്കാണ് പോയത്? ബാങ്കിലേക്കാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ബാങ്ക് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ക്യാഷ് കോളത്തിൽ 3000 കാണിച്ചു. കാരണം ക്യാഷ് പോയതാണ്. എങ്ങോട്ടേക്കാണ് ക്യാഷ് പോയത്? ബാങ്കിലേക്കാണ് ക്യാഷ് പോയത്. എന്നിട്ട് ലെഡ്ജർ ഫോളിയോന്റെ അവിടെ ജസ്റ്റ് ഒന്ന് സി എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തു. എന്താ സി? കോൺട്രാ. കോൺട്രാ എന്നതാണ് എന്ത്? സി കൊണ്ട് ഉദ്ദേശിച്ചു. അതേ ടൈമിൽ ബാങ്കിൽ പൈസ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ റെസീപ്റ്റ് സൈഡ് എടുത്തു. ബാങ്കിൽ നമ്മൾ എന്ത് കാണിച്ചു? 3000 വന്നതായിട്ട് കാണിച്ചു. ബാങ്ക് കോളത്തിൽ 3000 വന്നതായിട്ട് കാണിച്ചു. എന്തായിട്ടാണ് വന്നത്? ക്യാഷ് ആയിട്ടാണ് വന്നത്. ബാങ്കിൽ 3000 വന്നു. എന്തായിട്ട് വന്നു? ക്യാഷ് ആയിട്ട് ബാങ്കിൽ എത്ര വന്നു? 3000 രൂപ വന്നിട്ടുണ്ട്. ഡേറ്റ് കൊടുത്തു. എന്നിട്ട് ഇവിടെ എന്ത് കാണിച്ചു? സി, കോൺട്രാ എന്ന് പറഞ്ഞു കാണിച്ചു. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കോൺട്രാ എൻട്രി മാർക്ക്. അടുത്ത് നമ്മൾ നോക്കുക, 6ാം തീയതി നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു റെന്റ് പേയ്മെന്റ് നടത്തി. എന്തായിട്ടാണ് കൊടുത്തത്? റെന്റ് ക്യാഷ് ആയിട്ടാണ് കൊടുത്തത്. അപ്പൊ നമ്മൾ ബിസിനസ് നിന്ന് ക്യാഷ് പോയതാണ്. റെന്റ് പേ ചെയ്തിട്ടുണ്ട്, നമ്മൾ ക്യാഷ് ആയിട്ടാണ് കൊടുത്തത്. പേയ്മെന്റ് സൈഡ് എടുക്കുക, റെന്റ് ആയിട്ട് കൊടുത്തു. എന്തായിട്ടാണ് കൊടുത്തത്? ക്യാഷ് ആണ് പോയത്. ഓക്കെ, അടുത്ത് നമുക്കൊരു കമ്മീഷൻ കിട്ടി. കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. കമ്മീഷൻ എന്തായിട്ടാണ് കിട്ടിയത്? നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടി. 5000 രൂപ ക്യാഷ് വന്നു, കമ്മീഷനായിട്ട് വന്നു. നമ്മൾ റെസീപ്റ്റ് സൈഡ് എടുക്കുന്നു, ഡെബിറ്റ് സൈഡ് റെസീപ്റ്റ് സൈഡ് എടുക്കുന്നു, ഡേറ്റ് എഴുതുന്നു. നമുക്ക് എന്താ കിട്ടിയത്? കമ്മീഷനാണ് കിട്ടിയത്. എന്തായിട്ടാ കിട്ടിയത്? ക്യാഷ് ആയിട്ടാണ്. അപ്പൊ ഇത്രയും ട്രാൻസാക്ഷൻസ് ഉള്ളു. ഇത്രയും ട്രാൻസാക്ഷൻസ്, കുറെ പേയ്മെന്റും വന്നിട്ടുണ്ട്, കുറെ റെസീപ്റ്റും വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറെ പേയ്മെന്റ്സും വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ കുറെ റെസീപ്റ്റും വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പേയ്മെന്റും റെസീപ്റ്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് വരുന്ന ക്യാഷ് ബാലൻസും ലാസ്റ്റ് വരുന്ന ബാങ്ക് ബാലൻസും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം? കണ്ടുപിടിക്കാൻ പറ്റണം. ശ്രദ്ധിക്കുക, അക്കൗണ്ടന്റുമാര് ഡെയിലി ഇതെന്ത് ചെയ്യണം? ഇതേപോലെ ബാലൻസ് ചെയ്തിട്ട് ക്യാഷ് ബാലൻസും ബാങ്ക് ബാലൻസും കണ്ടുവെക്കണം, നിർബന്ധമാണ്. അപ്പൊ നമ്മൾ നോക്കാം, രണ്ട് സൈഡ് ഞാൻ ടോട്ടൽ ചെയ്യാം. 10,000, 5, 15, 5, 20,000 രൂപ. അപ്പൊ ക്യാഷ് വന്നത് നമുക്ക് റെസീപ്റ്റ് സൈഡാണ്. അപ്പൊ ക്യാഷ് ടോട്ടൽ വന്നത് 20,000 രൂപ. ക്യാഷ് പോയത് എത്രയാണ്? 3000, 1000. 4000 രൂപ ക്യാഷ് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, കൂടുതലുള്ള എമൗണ്ട് നമ്മൾ ലെഡ്ജറിലൊക്കെ പഠിച്ചതാണ്. കൂടുതലുള്ള എമൗണ്ട് രണ്ട് സൈഡ് ചെയ്താ. ഇവിടെ ടോട്ടൽ 20,000 വന്നു. ആ സെയിം 20,000 തന്നെ ഞാൻ എവിടെയും കാണിച്ചു, ഇവിടെയും കാണിച്ചു. അപ്പൊ നമ്മുടെ ടോട്ടൽ 20,000 വന്നിട്ടുണ്ട്. എത്രയാണ് അതിൽ നിന്ന് പോയത്? ചെലവായത് എത്രയാ? നമുക്ക് മൊത്തം പർച്ചേസ് ചെയ്തില്ല, ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് ക്യാഷ് 3000, റെന്റ് കൊടുത്തിട്ടുണ്ട് 1000, 4000 പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിൽ കൂട്ടാൻ പറ്റും. ഇപ്പൊ എത്രയാ? 20,000 വന്നു, 4000 പോയി, ബാലൻസ് എത്ര ഉണ്ടാവും? 16,000 രൂപ ഉണ്ടാവും. നമുക്ക് ആലോചിച്ചാൽ മതി. പക്ഷെ ഇത് ജസ്റ്റ് ചെറിയ എൻട്രീസാ. കുറെ ട്രാൻസാക്ഷൻ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ആലോചിച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? 20,000 രണ്ട് സൈഡ് ചെയ്താ, ഇത് കൂട്ടുമ്പോ 4000 ആണ്. 20,000 നിന്ന് 4000 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവും നമ്മുടെ കയ്യിൽ ക്യാഷ്? 16,000 രൂപ നമ്മുടെ കയ്യിൽ ക്യാഷ് ബാലൻസ് ഉണ്ടാവും. ഓക്കെ, അതേപോലെ ബാങ്ക് നോക്കുക, 10, 3, 13, 13,000 രൂപ ബാങ്കിൽ വന്നിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് പോയത് എത്രയാ? 5000 രൂപ ബാങ്കിൽ നിന്ന് പോയത്. അപ്പൊ നമുക്ക് ആലോചിച്ചാൽ മതി, ബാക്കി 8000 രൂപ ഉണ്ടാവും നമ്മുടെ ബാങ്കിൽ ബാലൻസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? 13,000 കൂടുതൽ എമൗണ്ട് രണ്ട് സൈഡ് ചെയ്തു. എത്രയാണ് ബാലൻസ് വന്നത്? 8000. അപ്പൊ നമ്മൾ ബാലൻസ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞിട്ട് ക്യാഷ് ബാലൻസ് എത്ര ഉണ്ടാവും? 16,000 രൂപ ഉണ്ടാവും. ബാങ്ക് ബാലൻസ് എത്ര ഉണ്ടാവും? 8000 രൂപ ഉണ്ടാവും. അക്കൗണ്ടന്റുമാര് ശ്രദ്ധിക്കുക, ഈ ഒരു റെന്റ് പേയ്മെന്റ് നടത്തിയ അതിന്റെ വോച്ചർ നമ്പർ എഴുതണം. കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ റെസീപ്റ്റ് നമ്പർ എഴുതണം. ഇതൊക്കെ നിർബന്ധമായിട്ടും ഫോളോ ചെയ്ത് പോകണം. റെസീപ്റ്റ് നമ്പറും ബിൽ നമ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എഴുതണം. വളരെ ഇമ്പോർട്ടന്റ് ആണത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ബാലൻസ് ഈ ഒരു ദിവസത്തെ ഏപ്രിൽ മാസം, നമുക്കിപ്പോ ഏപ്രിൽ മാസം എടുക്കാം. ഏപ്രിൽ മാസത്തെ ബാലൻസ്, ക്യാഷ് ബാലൻസ് 16,000 ആണ്. ബാങ്ക് ബാലൻസ് എത്രയാ വന്നിട്ടുള്ളത്? 8,000 ആണ്. അപ്പൊ അടുത്ത ദിവസം May 1 ബാലൻസ് ബ്രോഡ് ഡൗൺ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കയ്യിൽ എത്ര രൂപ ക്യാഷ് ഉണ്ടാവും? ഈ സെയിം ക്യാഷ് അല്ലേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. ക്ലോസ് ചെയ്യുമ്പോഴുള്ള ക്യാഷ് അല്ലേ നമ്മുടെ കയ്യിൽ ഓപ്പണിംഗിൽ ഉണ്ടാവുള്ളൂ. ഓപ്പണിംഗ് ആയിട്ട് 16,000 രൂപ ക്യാഷും ഉണ്ട്, 8,000 രൂപ ബാങ്കിലും ഉണ്ട്. ഇനി ഏപ്രിൽ മെയ് മാസം അതേപോലെ പേയ്മെന്റ്സ് നടക്കും, റെസീപ്റ്റ്സ് നടക്കും, പേയ്മെന്റ് നടക്കും, റെസീപ്റ്റ് നടക്കും. മെയ് മാസം ടോട്ടൽ ചെയ്യാം. അപ്പൊ നമ്മളിതൊരു മന്ത് വൈസ് ആണ് നമ്മൾ ടോട്ടൽ ചെയ്തത്. ക്യാഷ് ബുക്ക് നമുക്ക് ഡെയിലി എന്ത് ചെയ്യാം? ഇതേ രീതിയിൽ ക്ലോസ് ചെയ്യാം, ക്യാഷ് ബാലൻസ് കാണാം. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബിൽ നമ്പറുടെ കാര്യം മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കിയ എല്ലാവരും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, താങ്ക് യു.